Hi friends, welcome to Ayzuskitchen. ഞാൻ ഇന്ന് ഉന്നക്കായുടെ റെസിപ്പി ആയിട്ടാണ് വന്നത്. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റിൽ ആയിട്ട് എങ്ങനെ ഉന്നക്കായ ഉണ്ടാക്കാനാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അത് മാത്രമല്ല ഉന്നക്കായയുടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു സീക്രട്ട് ആയിട്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ നല്ല അടിപൊളി ഉന്നക്കായ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പഴമാണ്. പഴം എടുക്കുമ്പോൾ നമ്മൾ അധികം പഴുത്തതും തീരെ പഴുക്കാത്തതുമായ പഴം എടുക്കരുത്. നല്ല ആ ഒരു യെല്ലോ കളറുള്ള നല്ല പഴം തന്നെ ചോദിച്ച് വാങ്ങണം. അല്ലാണ്ട് ഉണ്ടാക്കിയാൽ പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് നല്ല മയത്തിൽ അരച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ പഴം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളം വേഗം പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കണം. എന്നിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ നമുക്കിത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് കാഷ്യൂവും കിസ്മിസും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. 1 കപ്പ് തേങ്ങ ചിരകിയതാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, നിങ്ങളുടെ മധുരം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർക്കുമ്പം പിന്നെ ഇതിലേക്ക് ഞാൻ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞത് മുട്ടയാണ്. ഈ മുട്ട ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഉന്നക്കായ്ക്ക് ഉണ്ടാകുക. അല്ലാന്നുണ്ടെങ്കിൽ മുട്ട ഒരു ബൗളിൽ വേറെ സെപ്പറേറ്റ് ആയിട്ട് ആദ്യം പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഷുഗറും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഈ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ഈ മുട്ടയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. 2 നല്ല ഡിഫറൻസ് ഉണ്ടാവും, മുട്ട ചേർക്കാത്തതും മുട്ട ചേർത്തതും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു ഉന്നക്കായ്ക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ഈ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പുഴുങ്ങി വെച്ച പഴം നന്നായിട്ട് എന്തെങ്കിലും ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ടോ എന്തെങ്കിലും അല്ലെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ സ്പൂൺ കൊണ്ട് നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈവെള്ളയിൽ കുറച്ച് ഓയിൽ തടവിയ ശേഷം നന്നായിട്ട് നൈസായിട്ട് നമ്മളത് കുഴച്ചെടുക്കണം. എന്നാലേ നമുക്കിതുപോലെ നന്നായിട്ട് ഉരുട്ടി കിട്ടുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഓരോ ഭാഗത്ത് ഇങ്ങനെ പഴത്തിൻ്റെ ഓരോ പീസസ് ഇങ്ങനെ തള്ളി നിൽക്കും. അപ്പോൾ അതുണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കൈവെള്ളയിൽ വെച്ച് പരത്തിയിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഉന്നക്കായൻ്റെ ആ ഷേപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇതുപോലെ നല്ല ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. ഞാനിങ്ങനെ മുഴുവനായിട്ടും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ട പണിയേ ഉള്ളൂ. ഇത്ര വളരെ എളുപ്പമാണ് നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ പഴം നല്ല രീതിയിൽ നമുക്ക് അരിഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ എണ്ണയിൽ ഇടുമ്പോൾ അത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നല്ല മയത്തിൽ അരച്ചെടുക്കണം പഴം. അപ്പോൾ ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.